കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഓം അജ്ഞാനതിമിരാന്തസ്യ പ്രണാമം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃത ദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताय गौर परमानंदे. हरि हरि बोल. हरे कृष्णा. ശ്രീ ശ്രീ രാധാകൃഷ്ണ മന്ദിർ ഹരേ കൃഷ്ണ. പ്രണാമം ഇന്നത്തെ മാതാജി. ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? ഹരേ കൃഷ്ണ പ്രഭു. ക്ലാസ്സിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. നമ്മള് 32 നോക്കണ്ട അല്ലേ? 32. ഓം നമോ ഭഗവതേ വാസുദേവായ
ഏതത് സംസൂചിതം ബ്രഹ്മാസ്താപത്രയ ചികിത്സിതം യദീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മാണി ഭാവിതം. ഹരേ കൃഷ്ണ. ഏതത് സംസൂചിതം ബ്രഹ്മാസ്താപത്രയ ചികിത്സിതം യദീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മാണി ഭാവിതം. ഏതത് സംസൂചിതം ബ്രഹ്മാസ്താപത്രയ ചികിത്സിതം യദീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മാണി ഭാവിതം. വാക്യന്റെ അർത്ഥം ഒന്ന് നോക്കാം നമുക്ക്. ഏതത്ത് ഇത്രത്തോളം സംസൂചിതം പണ്ഡിതരാൽ തീരുമാനിക്കപ്പെട്ട ബ്രഹ്മ ബ്രാഹ്മണ വ്യാസ താപത്രയ വിവിധ ക്ലേശങ്ങൾ ചികിത്സിതം പര്യാപ്തമായ യത് എന്ത് ഈശ്വരേ പരമനിയന്താവ് വന്തി ദിവ്യോത്തമ പുരുഷൻ കർമ്മ അവന്റെ നിർദ്ദിഷ്ടമായ പ്രവർത്തനങ്ങൾ നമ്മുടെ കർമ്മം ബ്രഹ്മണി ശ്രേഷ്ഠന് ഭാവിതം ആത്മാർപ്പണം ചെയ്തു. ഇപ്പൊ ഈ മീനിങ്ങിൽ തന്നെ നമുക്ക് മനസ്സിലാവാം ആർക്കാണ് നമ്മൾ ആത്മാർപ്പണം ചെയ്യേണ്ടത്. ആർക്കാണ്? പരമ ദിവ്യോത്തമ പുരുഷനെ. എന്ത് ആത്മാർപ്പണം ചെയ്യണം? കർമ്മങ്ങള്, നമ്മുടെ കർമ്മങ്ങള് അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് മാറിക്കിട്ടും? താപത്രയങ്ങൾ. ഏതാണ് താപത്രയം എന്ന് വെച്ചാല്? അതെ അതെ. ഇപ്പൊ തന്നെ വസന്തമാതാജി പറഞ്ഞു ഏതൊക്കെയാണ് താപത്രയം? ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. ഇതാണ് താപത്രയങ്ങൾ. അതെല്ലാം മാറിക്കിട്ടുമെന്ന് ആര് പറഞ്ഞു? പണ്ഡിതരാല് തീരുമാനിക്കപ്പെട്ടു. അതാണ് ആ ശ്ലോകത്തിന്റെ ഒരു ഇതായിട്ട് വരുന്നത്. ഏതത് സംസൂചിതം ബ്രഹ്മാസ്താപത്രയ ചികിത്സിതം. അതൊരു രോഗമാണ് അല്ലെ. ഈ താപത്രയങ്ങൾ എന്ന് പറയുന്നത് ഒരു രോഗം തന്നെയാണ്. അതിനെ എങ്ങനെ ചികിത്സിക്കാം? യദീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മാണി ഭാവിതം. എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഇപ്പൊ വിവർത്തനം നമുക്കൊന്ന് നോക്കാം. അല്ലയോ ബ്രാഹ്മണ വ്യാസം. എല്ലാവരും മ്യൂട്ട് ചെയ്ത് വെക്കണം. മ്യൂട്ട് ചെയ്ത് വെക്കുക. പിന്നെയാണെന്നുണ്ടെങ്കിൽ എന്താണ് വീഡിയോ ഓൺ ചെയ്യാം. ഹരേ കൃഷ്ണ. അല്ലയോ ബ്രാഹ്മണ വ്യാസദേവ, ഒരാളുടെ കർമ്മങ്ങളെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുക എന്നതാണ് സർവ പ്രശ്നങ്ങളും താപത്രയ ക്ലേശങ്ങളും പരിഹരിക്കാൻ പര്യാപ്തമായ ഉചിത മാർഗമായി ജ്ഞാനികൾ വിധിച്ചിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട് അല്ലെ. നമ്മൾ എങ്ങനെ ഇരിക്കണം? കർമ്മ യോഗം. യോഗം എന്ന് വെച്ചാല് ഭഗവാനിൽ ചേർത്തുകൊണ്ട് അങ്ങനെ ആയിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടതെന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് അല്ലയോ ബ്രാഹ്മണ വ്യാസദേവ, നാരദ മഹർഷി വ്യാസദേവനോട് ഒരാളുടെ കർമ്മങ്ങളെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുക എന്നതാണ് സർവ പ്രശ്നങ്ങളും അതുപോലെ താപത്രയ ക്ലേശങ്ങളും പരിഹരിക്കാൻ പര്യാപ്തമായ ഉചിത മാർഗമായി ജ്ഞാനികൾ വിവരിച്ചിരിക്കുന്നത്. 2 പേർക്ക് ഇന്നലെ വായിക്കാത്തവരുട്ടാ, 2 പേർക്ക് വായിക്കാം. തങ്കം മാതാജി വായിച്ചോളൂ. വായിക്കട്ടെ മാതാജി. തങ്കം മാതാജി വായിച്ചിട്ട് ഷെജ മാതാജി വായിച്ചു. തങ്കം മാതാജി പോയാ? ഹരേ കൃഷ്ണ. ഞാൻ വായിക്കാം. മ്യൂട്ടായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം. ഏതൽസം സൂചിതം ബ്രഹ്മാസ്താപത്രയ ചികിത്സിതം യദീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മാണി ഭാവിതം. ഹരേ കൃഷ്ണ. അടുത്താള് ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കട്ടെ മാതാജി? ഓം നമോ ഭഗവതേ വാസുദേവായ.
ഏതത്സം സുജിതം ബ്രഹ്മം സ്ഥാവത്രയം ഭിച്ചികൽസ്ഥിതം യദീശ്വരോ ഭഗവതി കർമ്മ ബ്രഹ്മണി ഭാവിതം. ഓ നമോ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരിത്രാണപാതയെ വിവൃതമാക്കാനുള്ള അഥവാ ജീവിതത്തെ സർവവിധ ക്ലേശങ്ങളിൽ നിന്നും വിമുക്തമാക്കാനുള്ള അതീവ സുഖകരവും പ്രായോഗികവുമായ മാർഗമാണ് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ യഥാർത്ഥമായ കേന്ദ്രങ്ങളിൽ നിന്നും വിനയപൂർവം ശ്രവിക്കുക എന്നത്. സമഗ്ര ഭൗതിക അസ്തിത്വവും ക്ലേശ സമ്പൂർണമാണ്. നമ്മുടെ ഭൗതികതയിൽ എല്ലാം ക്ലേശമാണ്, ബുദ്ധിമുട്ടുള്ളതാണ്, നമ്മൾക്ക് ക്ലേശ സമ്പൂർണമാണ്. വിഡ്ഢികളായ ജനങ്ങൾ അവരുടെ കൊച്ചു മസ്തിഷ്കങ്ങളിൽ ശരീരത്തെയും മനസ്സിനെയും സംബന്ധിച്ച ത്രിവിധ ക്ലേശങ്ങളെയും പ്രകൃതി അധിഷ്ഠിത പ്രക്ഷുബ്ധങ്ങളെയും അകറ്റാൻ പര്യാപ്തമായ നിരവധി മാർഗങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. നമ്മുടെ ബുദ്ധി കൊണ്ട് ഇതൊക്കെ ശരിയാക്കാൻ പറ്റുന്നുള്ളൊരു അബദ്ധധാരണയിൽ എല്ലാ കാര്യങ്ങളും റെഡി ആയി കിട്ടുന്നുള്ള മട്ടിലാണ് എല്ലാതും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. സമ്പൂർണ്ണ വിശ്വപ്രപഞ്ചവും ഈ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്നും സ്വതന്ത്രമാകാൻ അതികഠിനമായി യത്നിക്കുന്നു. എന്നാൽ ഭഗവാന്റെ അനുമതിയില്ലാതെ യാതൊരു പരിഹാര മാർഗത്തിനും യഥാർത്ഥത്തിൽ അഭികാമ്യമായ സമാധാനവും പ്രശാന്തതയും നൽകുവാൻ സാധ്യമല്ലെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഭഗവാന് ഉള്ളത് നമ്മൾ ഭഗവാനെ വെച്ചുകൊണ്ടായിരിക്കണം എല്ലാം ചെയ്യേണ്ടത്, കർമ്മം ചെയ്യണം. പക്ഷെ ഭഗവാനെ മറന്നുകൊണ്ട് ഒരിക്കലും നമ്മൾ കർമ്മം നമ്മളാണ് ഞാൻ എന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടി ചെയ്യരുത്. നമ്മളൊരു ഉപകരണം മാത്രം, ഭഗവാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ളൊരു ഭാവമാണ് അവിടെ വേണ്ടത്. ഒരു ഭാവത്തോടെ നമ്മൾക്ക് ഒട്ടും അഹങ്കാരഭാവം ഇല്ലാതെ ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യം എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. ഭഗവാന്റെ അനുമതി ഇല്ലെങ്കിൽ ഒരു രോഗിക്ക് പ്രതിവിധിയായി നൽകുന്ന വൈദ്യ ചികിത്സ നിഷ്പ്രയോജനമാണ്. എത്ര സീരിയസ് ആയിട്ട് കൊണ്ടുചെന്നാലും ഡോക്ടർമാർ വരെ എന്താ പറയുക, എല്ലാം ഭഗവാന്റെ വിചാരിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവര് ഒരു ഓപ്പറേഷൻ തിയേറ്ററിലായാലും കത്തിയെടുക്കുന്നതിന് മുമ്പ് അവരൊരു പ്രാർത്ഥന ഉണ്ടാവും, അല്ലെ? ഒന്നും പിഴയ്ക്കല്ലേ, എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവർ ചെയ്യുക. അവർക്ക് അഹങ്കാരം കാണിച്ചുകൊണ്ട് ചെയ്തൂടെ? അവർ പഠിച്ചു വച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, പല പല ഡിഗ്രികൾ മേടിച്ചിരിക്കുന്ന, ഫോറിൻ ഡിഗ്രി, അത് ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളെ കൊണ്ടെല്ലാം സാധിക്കുന്നുള്ളൊരു ഭാവത്തോടെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കൈപ്പഴിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് അവരെപ്പോഴും ഭഗവാന്റെ അനുമതിയോടുകൂടി ചെയ്യണത്. ഭഗവാന്റെ അനുമതി ഇല്ലെങ്കിൽ ഒരു രോഗിക്ക് പ്രതിവിധിയായി നൽകുന്ന വൈദ്യ ചികിത്സ നിഷ്പ്രയോജനകരമാണ്. ഒരു നദി അഥവാ സാഗരം തരണം ചെയ്യാൻ യഥായോഗ്യമായ വഞ്ചി ഭഗവത് അനുമതി ഇല്ലെങ്കിൽ പര്യാപ്തമായ ഒന്നല്ല, അല്ലെ? ഭഗവാന്റെ അനുമതി ആ സമയത്ത് നല്ലൊരു കാറ്റ് വീശാല് നമ്മൾ വിചാരിക്കും ഇത്രയും നല്ല ബോട്ട് എൻ്റെ കയ്യിലുണ്ട്, പിന്നെ ഇത് കടന്ന് പോകാനായിട്ട് ഒരു വിഷമവും ഇല്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നല്ലൊരു കാറ്റ് വന്നാല് പോയി കാര്യം. അപ്പൊ അതോടുകൂടി അവര് എത്ര അഹങ്കാരിയാണെങ്കിലും അപ്പൊ ദൈവത്തിനെ വിളിച്ചിരിക്കും. ഒരു നദി അഥവാ സാഗരം തരണം ചെയ്യാൻ യഥായോഗ്യമായ വഞ്ചി ഭഗവത് അനുമതി ഇല്ലെങ്കിൽ പര്യാപ്തമായ ഒന്നല്ല. ആകയാൽ അനുമതി നൽകേണ്ട പരമാധികാരി ഭഗവാനാണെന്ന് നാം മനസ്സിലാക്കണമെന്ന് മാത്രമല്ല, നമ്മുടെ ഉദ്യമങ്ങളുടെ പരമവിജയത്തിന് അഥവാ വിജയപാതയിലെ വിഘ്നങ്ങളെ ഒഴിവാക്കാൻ ഭഗവത് കൃപയ്ക്കായി ആത്മസമർപ്പണം ചെയ്യുകയും വേണം. എപ്പോഴും എന്ത് പൂജ തുടങ്ങുമ്പോഴായാലും നമ്മൾ പുണ്ടരീകാക്ഷൻ എന്നും പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഒരു നേദ്യം വെച്ചുകൊണ്ട് മാത്രമേ തുടങ്ങുള്ളൂ, അല്ലെ? ഭഗവാൻ സർവവ്യാപിയും സർവസന്നിഹിതനും സർവജ്ഞാനിയുമാകുന്നു. നല്ലതും ചീത്തയുമായ സർവ പരിണാമങ്ങളുടെയും പരമ ആജ്ഞാധികാരി ഭഗവാനാകുന്നു. ആകയാൽ നമ്മുടെ കർമ്മങ്ങളെ എന്ത് ചെയ്യണം? ഭഗവത് കൃപയ്ക്കായി സമർപ്പിക്കുന്നതിന് നാം അഭ്യസിക്കണം. അങ്ങനെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണം. എൻ്റെ അഹങ്കാരമൊക്കെ മാറ്റി തന്നെ ഭഗവാന്റെ പാദത്തിൽ എൻ്റെ മനസ്സിനെ ചേർത്ത് വെക്കണേ എന്നായിരിക്കണം. നമ്മളത് അഭ്യസിക്കണം. എന്താ അഭ്യസിക്കാന്ന് വെച്ചാൽ നിത്യം അത് പറഞ്ഞ് പ്രാക്ടീസ് കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റണതാണ്. അല്ലാണ്ട് ആ സമയത്ത് മരിക്കുന്ന സമയത്ത് ഞാൻ 4 നാമം ജപിച്ചോളാം, അല്ലെങ്കിൽ ഭഗവാനെ
പ്രകീർത്തിച്ചോളാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഭഗവാനെ നിർവ്യക്തിക ബ്രഹ്മമായോ കേന്ദ്രീകൃത പരമാത്മാവായോ അല്ലെ പരമദിവ്യോത്തമ പുരുഷനായോ അംഗീകരിക്കുകയും വേണം. ഇതെല്ലാം ഭഗവാനെ 3 തരത്തിൽ നമുക്ക് പ്രാപിക്കാൻ പറ്റും. ഏതൊക്കെയാണ്? ബ്രഹ്മേതി, പരമാത്മേതി, ഭഗവാനിധി എന്ന് പറഞ്ഞുകൊണ്ട് 3 തരത്തില്. അപ്പൊ അതെല്ലാം നമ്മൾ അംഗീകരിക്കണം. ഒരാൾ ആരുമായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, നിശ്ചയമായും ഭഗവത് സേവനത്തിൽ സർവ്വതും ആത്മസമർപ്പണം ചെയ്യണം. എത്ര വലിയ പ്രധാനമന്ത്രി ആയാലും രാഷ്ട്രപതി ആയാലും ആരായാലും ഭഗവാന്റെ മുന്നിൽ വെറും ഒരു ജീവാത്മാവാണ്. ഒരു വ്യക്തി ഉൽപ്പന്നനായ പണ്ഡിതനോ ശാസ്ത്രജ്ഞനോ ദാർശനികനോ കവിയോ ആരുമായിക്കൊള്ളട്ടെ, അയാൾ തൻ്റെ വിദ്യയെ ഭഗവാന്റെ പരമാധികാരത്തെ സുസ്ഥാപിക്കാൻ വിനിയോഗിക്കണം. ഭഗവാന്റെ തന്നെയാണ് പരമാധികാരി എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അയാളുടെ ജ്ഞാനത്തെ ഉപയോഗിക്കേണ്ടത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള ഭഗവത് ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കാനായി യത്നിക്കണം. ഭഗവാനെ നിന്ദിക്കാനോ ഭഗവാനെ പോലെ ആയിത്തീരാൻ യത്നിക്കാനോ അല്ലെങ്കിൽ ഭഗവാന്റെ പദവിയെ അപൂർണമായ വിജ്ഞാന ശേഖരമായി പരിഗണിക്കാനോ പാടില്ല. ഒരാൾ ഭരണാധികാരി, രാജതന്ത്രജ്ഞൻ, യോദ്ധാവ്, രാഷ്ട്രീയക്കാരൻ, ജനസേവകൻ തുടങ്ങിയ ആരെങ്കിലും ആണെങ്കിൽ അയാൾ നിശ്ചയമായും ഭഗവാന്റെ പരമാധികാരത്തെ രാജതന്ത്രജ്ഞതയാൽ സമർത്ഥിക്കാൻ പരിശ്രമിക്കണം. എന്താണോ അയാളുടെ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഭഗവാനെയും കൂടി ചേർത്ത് പിടിക്കുക. തൻ്റെ പ്രജകളെ എല്ലാം ഭഗവാനിലേക്ക് എത്തിക്കാൻ ഒന്ന് ശ്രമിക്കുകയും കൂടി വേണം. അർജുനൻ ചെയ്തതുപോലെ ഭഗവത് ഹേതുവായി യുദ്ധം ചെയ്യുക. ഭഗവാന്റെ ഇച്ഛയാണ് അർജുനൻ യുദ്ധം ചെയ്യണമെന്ന്. അപ്പൊ ഭഗവാൻ ഹേതു, അതാണ് കാരണം എന്ന് വിചാരിച്ചുകൊണ്ട് യുദ്ധം ചെയ്തു. മഹായോദ്ധാവായ ശ്രീ അർജുൻ ആരംഭത്തിൽ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. എന്നാൽ യുദ്ധം അനിവാര്യമെന്ന് ഭഗവാനാൽ ബോധ്യപ്പെട്ട ശേഷം അർജുനൻ തൻ്റെ തീരുമാനം മാറ്റുകയും ഭഗവത് പക്ഷത്തിനായി യുദ്ധം ചെയ്യുകയും ചെയ്തു. എന്താണ്? ആദ്യം അർജുനന് കുറച്ചൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. എല്ലാം എൻ്റെ കയ്യിലുണ്ട്, രഥമുണ്ട്, അമ്പും വില്ലുകൾ എല്ലാം ദേവന്മാരിൽ നിന്ന് പൂജിച്ച് കിട്ടിയിട്ടുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ പറഞ്ഞു, അച്യുത 2 സൈന്യത്തിൻ്റെ ഇടയിലൊന്ന് നിർത്ത് എന്നൊക്കെ ഭയങ്കര ഇതോടുകൂടി പറഞ്ഞു. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ശരീരം തളർന്ന് അങ്ങനെ ഇരുന്ന് അവസാനം ഭഗവാനെ ശരണാഗതി ഗുരുവായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഭഗവാന്റെ ആജ്ഞപ്രകാരം യുദ്ധം ചെയ്താൽ മാത്രമാണ് അതാണ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലായത്. അപ്പം എന്താണ് അതുപോലെ ഒരു വ്യവസായിയോ വ്യാപാരിയോ കൃഷിക്കാരനോ അങ്ങനെ ആര് തന്നെയാണെങ്കിലും അയാൾ കഠിന പ്രയത്നം ചെയ്ത് സമ്പാദിച്ച ധനം ഭഗവത് സേവനാർത്ഥം ചെലവഴിക്കണം. നമ്മളൊരു 10 രൂപ ചെലവഴിച്ചാൽ എന്തായാലും 20 രൂപ നമ്മുടെ പോക്കറ്റിലേക്ക് വരും. പിന്നത്തെ പ്രാവശ്യം ഭഗവാന് കൊടുക്കാനുള്ള പൈസ എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ എത്തിയിരിക്കും. സ്വരൂപിച്ച സമ്പത്ത് ഭഗവത് ദാനമാണെന്ന് സദാ ചിന്തിക്കണം. ഇത് എൻ്റെ കഴിവ് കൊണ്ടല്ല ഈ പൈസയൊക്കെ എൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നത്, ഇതെല്ലാം ഭഗവാന്റെ ദാനം മാത്രമാണ്. ലക്ഷ്മിയെ ഭഗവത് സേവനത്തെ നിരതമാക്കാൻ ഉദ്യമിക്കുകയും അങ്ങനെ സന്തോഷഭരിതരാവുകയും ചെയ്യുക. ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള ഉപായമാണിത്. ഭഗവാൻ ലക്ഷ്മി ദേവി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാനെ നമ്മൾ കൂട്ടുപിടിച്ചാൽ ഭഗവാനുള്ളിടത്ത് മാത്രമാണ് ലക്ഷ്മി ദേവി ഉണ്ടാവുക. അല്ലെങ്കിൽ കുറച്ച് നാൾ നിന്നിട്ട് ലക്ഷ്മി ദേവി ഭഗവാന്റെ അടുത്തേക്ക് പോകും. അപ്പം അതുകൊണ്ട് ഭഗവാൻ കൂടി ഉണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെയും നമ്മുടെ കൂടെ വരും. സർവ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും പ്രശമനം നേടി ഭഗവാന്റെ അതീന്ദ്രിയ ലീലാ ശ്രവണത്തിൽ പൂർണ്ണമായും നിയുക്തനാവുക. എന്തൊക്കെ വേണം? ശ്രവണം, കീർത്തനം, പാദസേവനം, അല്ലെ, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ഇതെല്ലാം ഉള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇത് ശ്രവണം, അല്ലെ. ഭഗവാന്റെ അതീന്ദ്രിയ ലീലാ ശ്രവണത്തിൽ പൂർണ്ണമായി നിയുക്തനാകും എന്നതാണ് ശ്രേഷ്ഠകർമ്മം. നിങ്ങളൊക്കെ 24 മണിക്കൂറും ഓരോ ക്ലാസ്സുകളും ഓരോന്നും കേട്ടുകൊണ്ടേയിരിക്കണം. അതിലാണ് നമ്മൾക്കിപ്പോൾ ഉള്ളൊരു സന്തോഷം തന്നെ, അല്ലെ. അത് കേട്ടില്ലെങ്കിൽ ഒരു മീനെ പിടിച്ച് വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത ഒരവസ്ഥയിലാണ് നമ്മുടെ മനസ്സ് കിടന്ന് പിടഞ്ഞുകൊണ്ടേയിരിക്കും, അല്ലെ.
അയ്യോ ഇത്രയും നേരം എൻ്റെ വെറുതെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു ക്ലാസ് കേൾക്കാനായിട്ട് വിചാരിക്കും. എന്നാൽ അത്തരം ഒരു അവസരത്തിൻ്റെ അഭാവത്തിൽ സവിശേഷ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു സർവ്വതം ഭഗവത് സേവനത്തെ നിയുക്തമാക്കാൻ യത്നിക്കണം. അതുകൊണ്ടാണ് ആചാര്യന്മാർ പറഞ്ഞതനുസരിച്ച് നമ്മൾ ഇപ്പം കീർത്തന ക്ലാസ്, അതേപോലെ ബുക്ക് റീഡിങ്, അങ്ങനെ അങ്ങനെ ഓരോന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ കൃത്യമായിട്ട് കയറി അറ്റൻഡൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ഇതിൽ നിന്നൊക്കെ ഒരു നമ്മുടെ ഹൃദയം തന്നെ പരിശുദ്ധിയാവും. സമൃദ്ധിക്കും സമാധാനത്തിനുമുള്ള ഉചിതവും ശ്രേഷ്ഠവുമായ മാർഗമാണിത്. ഈ ശ്ലോകത്തിലെ സംസൂചിതം എന്ന പദം പ്രാധാന്യമർഹിക്കുന്നതാണ്. ശ്രീനാരദന്റെ സാക്ഷാത്കാരം ബാലിശമായ കൽപ്പന മാത്രമാണെന്ന് ഒരു നിമിഷത്തേക്ക് പോലും ചിന്തിക്കരുത്. നമ്മൾ വിചാരിക്കും ഇത് തന്നെയല്ലേ ഡെയിലി ഓരോന്നിലും കേട്ട് കൂട്ടണേന്ന് പറയും. എത്ര കേട്ടാലും ആരാണ്? നമ്മൾക്ക് നമ്മളെ അറിയാം. മന്ദബുദ്ധികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം മറന്നു പോയി ആരെപ്പോലെയാവും? വീണ്ടും പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ്മ തന്നെ എന്ന് പറഞ്ഞ പോലെ പോകും. അപ്പം അതുകൊണ്ട് ഡെയിലി ഇത് പറഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ ആ വഴിക്ക് വരിക. വിദഗ്ധരും ജ്ഞാനികളുമാണ് ഇപ്രകാരം ഇതിനെ സാക്ഷാത്കരിക്കുന്നത്. സംസൂചിതം എന്ന പദാർത്ഥത്തിൻ്റെ യഥാർത്ഥ പൊരുള് ഇതാണ് എന്നാണ് പറയുന്നത്. നമ്മൾ എന്താണ് അതിൽ മീനിങ് കണ്ടത്? പണ്ഡിതരാൽ തീരുമാനിക്കപ്പെട്ടത്, അതായത് നമ്മളുടെ ആചാര്യന്മാരാൽ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇത് വെറുതെ പറഞ്ഞ ഒരു കാര്യമല്ല. മനസ്സിലായി എന്ന് വിചാരിക്കണോ? ശ്ലോകം 33. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താണ്? ഏതൊരു ജ്ഞാനോപദേശം നമ്മുടെ മുനിമാരിൽ നിന്ന് ലഭിച്ചവോ അതാണ് നാരദ മുനി ലോക സ്രഷ്ടാവായ ഭഗവാൻ വാസുദേവന്റെ മായാവൈഭവത്തെ ശരിക്കും അനുഭവിച്ചറിഞ്ഞു. അത് അറിഞ്ഞുകൊണ്ട് സർവ്വ ഐശ്വര്യവും തികഞ്ഞ ഭഗവാനിൽ സമർപ്പിക്കപ്പെട്ട് നമ്മൾ കർമ്മം ചെയ്താൽ അത് താപത്രയങ്ങൾ മാറ്റുന്ന ഒരു ഔഷധമായി തീരും. താപത്രയങ്ങൾ ഏതൊക്കെയാണ്? ആധ്യാത്മികം, ആദിദൈവികം, ആദി ഭൗതിക. ദുഃഖങ്ങള് ലോകത്തിലുള്ള സർവ മനുഷ്യർക്കും ഈ ദുഃഖങ്ങള് അനുഭവപ്പെടുന്നു. അപ്പൊ ആ 3 വ്യാധികൾക്കും ഒരേ ഒരു ഔഷധം എന്താണ്? ഭഗവാനിൽ പൂർണ്ണ മനസ്സോടെ എല്ലാ കർമ്മവും ചെയ്യുക. അതാണ് ആ ശ്ലോകത്തിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം അറിയുന്ന ആ ഭഗവാനില് ശരണം പ്രാപിച്ചുകൊണ്ട് ഈ മായാവൈഭവത്തെ തരണം ചെയ്യുവാനായിട്ടുള്ള ഒരേ ഒരു വഴി അതാണ് ശ്ലോകം 32. ഇനി നമുക്ക് ശ്ലോകം 33 നോക്കാം. ആമയോ യശഭൂതാനാം ജായതേയേന സുബ്രത തദേവ ഹ്യാമയം ദ്രവ്യം നാപുനാദി ചികിത്സിതം. ആമയോ യശഭൂതാനാം ജായതേയേന സുബ്രത തദേവ ഹ്യാമയം ദ്രവ്യം നാപുനാദി ചികിത്സിതം. ആത്മയ എന്താ? ആത്മയ രോഗങ്ങൾ. യാച്ച ഏതെങ്കിലും. ഭൂതാനാം ജീവാത്മാക്കളുടെ. ജായതേ സാധ്യമായി തീരുന്നു. യേന സുബ്രത ശ്രേഷ്ഠാത്മാവേ. തത് ഏവ ഹി ആമയം രോഗം. ആമയം ഇവിടെ നമ്മുടെ ആമയൊന്നല്ല കേട്ടാ. ആമയോ ആമയം രോഗം. ദ്രവ്യം പദാർത്ഥം വസ്തു. ന പുണാദി ചികിത്സിച്ചാൽ. അതായത് രോഗഹേതുവായ ഒരു കാരണം, ഒരു രോഗത്തിന്റെ കാരണത്തിന് അതേ രോഗചികിത്സയ്ക്കായി പ്രയോഗിക്കുന്ന പക്ഷെ ആ രോഗം ഭേദമാവുകയില്ലേ എന്നാണ് ചോദ്യം. അല്ലയോ മഹാത്മാവേ, ഇപ്പൊ നമ്മളെ പാമ്പ് കടിച്ചു എന്ന് വിചാരിക്കും. പാമ്പ് കടിച്ച ആ വിഷം നമ്മുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മുമ്പ് ആ പാമ്പിനെ തന്നെ, നല്ല വിഷഹാരിയാണെന്നുണ്ടെങ്കിൽ ആ പാമ്പിനെ തന്നെ വിളിച്ചു വരുത്തിയിട്ട് ആ വിഷം ഇറക്കും, അല്ലെ? അപ്പൊ അതാണ് ആ ഹേതു, ആ രോഗത്തിന് കാരണമായിട്ടുള്ളത്
ആ ഇതുകൊണ്ട് തന്നെ നമ്മൾ മാറ്റണം എന്ന് പറയുന്നത്. വിദഗ്ധനായ വൈദ്യൻ തൻ്റെ രോഗിയെ ചികിത്സാ സംബന്ധമായ പഥ്യത്തോടെ ചികിത്സിക്കുന്നു. ദൃഷ്ടാന്തമായി ക്ഷീര ഉൽപ്പന്നങ്ങൾ, പാലധികം ഉപയോഗിച്ചതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാലേ ഉദരാസ്വാസ്ഥ്യങ്ങൾക്ക് ഹേതുവാകുന്നു. എന്നാൽ അതേ ക്ഷീരം, എന്താ ക്ഷീരം എന്ന് വെച്ചാല് പാല്, അതിനെന്ത് ചെയ്യും? തൈരാക്കി മാറ്റിയിട്ട് മറ്റ് ചില ഔഷധങ്ങളൊക്കെ കൂട്ടിക്കലർത്തി സേവിച്ചാല് ആ ഉദരത്തിലെ അസ്വാസ്ഥ്യങ്ങൾ ഭേദപ്പെടും. അതേപോലെ ഭൗതിക അസ്തിത്വത്തിലെ ത്രിവിധ ക്ലേശങ്ങളെ ഭൗതിക പ്രവർത്തനങ്ങളാൽ ശമിപ്പിക്കാൻ സാധ്യമല്ല. ഇരുമ്പ് അഗ്നിയാൽ ഉത്തപ്തമായി, ഇരുമ്പിനെ ചൂടാക്കിയാല് അഗ്നി തുല്യമായി തീരുന്നത് പോലെ അത്തരം പ്രവർത്തനങ്ങളെ ആത്മീയമാക്കണം. എന്ത് വേണം? മായയെ ആത്മീയമാക്കി തീർക്കണം. ഭഗവത് സേവനത്തിൽ നിയുക്തമാകുന്ന തൽക്ഷണം ഒരു പദാർത്ഥത്തിന്റെ ഭൗതിക തത്വം മാറുന്നു. അത് ഭൗതിക തത്വം മാറിക്കിട്ടും എങ്ങനെ? ആത്മീയവൽക്കരിക്കുമ്പോൾ. ആത്മീയ വിജയത്തിന്റെ രഹസ്യമാണിത്. ഭൗതിക പ്രകൃതിക്ക് ഉപരിയായി ഇതിനെ അടക്കി ഭരിക്കാനോ ഭൗതിക വസ്തുക്കളെ തിരസ്കരിക്കാനോ നാം ഉദ്യമിക്കരുത്. നമ്മൾ ഇതൊന്നും, ഈ കർമ്മങ്ങളൊന്നും ചെയ്യണില്ല. നമ്മൾ കാട്ടിൽ പോയിരുന്ന് ജപിക്കാൻ പോകണം, അല്ലെ ധ്യാനിക്കാൻ പോകണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അവിടെ ഒന്നും ഒരു മനസ്സിന് സ്വസ്ഥത കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളെ അടക്കാൻ ശ്രമിക്കണം. എങ്ങനെ? അതിനെ ഭഗവാന്റെ പ്രവർത്തനത്തിലേക്ക് നിയോഗിക്കണം. നമ്മുടെ നാവിനെ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാൻ ഉപയോഗിക്കുക. ചെവി, ആ ഇന്ദ്രിയത്തിന് പൊട്ടക്കഥകൾ കേൾക്കാതെ ഭഗവാന്റെ ലീലകൾ കേൾക്കാനായിട്ട് ഉപയോഗിക്കുക. അതുപോലെ ഓരോ കാര്യങ്ങളും നമ്മുടെ പാദങ്ങളെ അമ്പലത്തിലേക്ക് ഉള്ള വഴിയിലേക്ക് നയിക്കാനായിട്ട് അങ്ങനെ ഓരോരോ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളെ ഭഗവാനിലേക്ക് തിരിക്കുമ്പോൾ എന്തായി മാറും? അതെല്ലാം ആത്മീയമായി തീരും. അപ്പോൾ നമ്മൾക്ക് ഈ ഭൗതികതയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അല്ലാണ്ട് ഒരിടത്തും ഒളിച്ചോടിപ്പോയി ഇരുന്ന് മുറി അടച്ചിട്ടിരുന്നാലും ചെയ്യുമ്പോഴും അതൊന്നും ശരിയാവില്ല. ദുഷിച്ച ഇടപാടുകളുടെ ശ്രേഷ്ഠമായ വിനിമയത്തിനുള്ള ഉചിതമായ മാർഗം പരമജീവസത്യവുമായി ബന്ധപ്പെടുത്തി സർവ്വതിനെയും വിനിയോഗിക്കുക എന്നാണ്. ഭഗവാനുമായി ബന്ധപ്പെടുത്തി ഉപയോഗിക്കുക. സർവ്വതും പരമചൈതന്യത്തിൽ നിന്നുമുള്ള ഉദ്ഗാരങ്ങളാണ്. സങ്കല്പാതീത ശക്തിയാൽ ആത്മാവിനെ ദ്രവ്യമായും ദ്രവ്യത്തെ ആത്മാവായും പരിവർത്തനം ചെയ്യുന്നു. ആകയാൽ ഒരു ഭൗതിക വസ്തു ഭഗവാന്റെ ശ്രേഷ്ഠമായി ചെയ്യാൽ തൽക്ഷണം ആത്മീയ ശക്തിയായി രൂപാന്തരപ്പെടുന്നു. നമ്മുടെ ഭൗതിക രോഗങ്ങളെ ചികിത്സിക്കേണ്ട രീതിയും ക്ലേശം, വിലാപം, ഭയം, നമ്മൾ എന്ത് കണ്ടാലും അയ്യോ പോയി എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ കരച്ചിലാണ് അല്ലെ. അങ്ങനെ കരയാതെ എന്ത് ചെയ്യണം? ആത്മീയ തലത്തിൽ ഉന്നതി പ്രാപിക്കേണ്ട മാർഗവും അപ്രകാരമാകുന്നു. നമ്മളത് വിചാരിക്കുക, ജനിച്ചാലൊരിക്കൽ എന്തുണ്ടാവും? മരണം നമ്മുടെ കൂടെ തന്നെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ. അപ്പം അതുകൊണ്ട് നമ്മളത് പ്രതീക്ഷിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ ആര് മരിച്ചാലും നമ്മൾക്ക് വിഷമം ഉണ്ടാവില്ല എന്നല്ല പറയണേ. അതിനെയൊക്കെ ഇതെല്ലാം നമ്മൾക്ക് വന്നിട്ടുള്ളതാണ്, അല്ലെ നമ്മുടെ കർമ്മഫലം കൊണ്ടാണ് ഇതൊക്കെ അനുഭവിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ നേരിടാനായിട്ട് ശ്രമിക്കണം. എന്നിവ കൂടാതെ ആത്മീയ തലത്തിൽ ഉന്നതി പ്രാപിക്കേണ്ട മാർഗവും അപ്രകാരമാകുന്നു. സർവവും ഭഗവത് സേവനത്തിൽ നിയുക്തമാകുമ്പോൾ പരബ്രഹ്മം അല്ലാതെ യാതൊന്നുമില്ലെന്ന് നമുക്ക് അനുഭവവേദ്യമാകുന്നു. സർവതും ബ്രഹ്മമാകുന്നു എന്ന വേദമന്ത്രത്തെ അപ്രകാരം നമുക്ക് സാക്ഷാത്കരിക്കാനും സാധിക്കും. അപ്പൊ ഈ മായാബ്രഹ്മം കൊണ്ടുള്ള താപത്രയത്തെ മായാനാഥനായ അധിപനായ ഭഗവാനെ ശരണം പ്രാപിച്ച് നമുക്ക് ഇല്ലാതാക്കാം. അതാണ് ഉദാഹരണമായിട്ട് പറയണത്. നമ്മൾക്ക് ഏത് വസ്തുവാണോ രോഗം ഉണ്ടാക്കിയത് ആ വസ്തു കൊണ്ട് തന്നെ നമ്മുടെ രോഗം മാറ്റാനും സാധിക്കും. അപ്പൊ അതിൻ്റെ ഉദാഹരണം പറയണതിൻ്റെ അർത്ഥം എന്താണ്? മായയിൽ പെട്ടതുകൊണ്ട് ആണ് നമുക്ക് താപത്രയ വ്യാധിയൊക്കെ വന്നത്. ആ മായയിൽ തന്നെ നിന്നുകൊണ്ട് ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എന്താ ചെയ്യേണ്ടത്? കർമ്മങ്ങൾ ചെയ്യണം. കർമ്മം ചെയ്തു വരുമ്പോൾ ആ മായയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതാണ് പറയണത്.
പാല് കുടിച്ചുകൊണ്ടുള്ള രോഗം, പാലിൻ്റെ മറ്റൊരു ഇതായ തൈര് ഉപയോഗിച്ച് അതിൽ അതുപോലെ ഭൗതികതയിൽ നിന്ന് വരുന്ന രോഗങ്ങളെ എന്ത് ചെയ്യണം? ആ ഭൗതികതയുടെ നാഥനായ ഭഗവാനിൽ തന്നെ മമമായ ദുരത്യയ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. ഇതും ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ ആ അതിൽ തന്നെ നിന്നുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിച്ചുകൊണ്ട് കർമ്മം ചെയ്താല് അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത്. എന്തെങ്കിലും സംശയമുണ്ട് അതില്? 2 ശ്ലോകം അപ്പോഴത്തേന് നമ്മുടെ സമയവും തീർന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നേരത്തെ ശ്ലോകം ചൊല്ലില്ല അല്ലെ? ആരാ ചൊല്ലാത്ത? വിജയേശ്വരി മാതാജി ചൊല്ലിക്കോളൂ. ചൊല്ലിക്കോ. സമയങ്ങളുണ്ട്. വാസുദേവായ ആമയോ യശഭൂതാനാം ജായതേ യേന സുവൃത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചൊല്ലാം. വായിച്ചോളൂ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുവ്രത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഹരേ കൃഷ്ണ. ഗീത മാതാജി ചൊല്ലിക്കോളൂ. ആമയോ യജ്ഞഭൂതാനാം ജായതേ യേന സുവ്രത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നല്ല ട്യൂണിൽ ചൊല്ലി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ചൊല്ലിക്കോളൂ. തവേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്ലാസ് കഴിയാറായി. ഓം നമോ ഭഗവതേ വാസുദേവായ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताई गौर प्रमानंदे.